ഹലോ, ഈ എവിടെ ചങ്ങായിമാരങ്ങൾ? നമ്മളിന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിക്കണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഹലോ ചങ്ങായിമാരെ, അപ്പോൾ ഇന്നത്തെ റിമൂവ് ബീച്ച് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റാണ്. അപ്പോൾ ആദ്യം നമ്മളെ ഗൂഗിൾ ക്രോം എടുക്കണേ. അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്തോളൂ കേട്ടോ. അല്ലാണെങ്കിൽ നമ്മളതൊന്നും വർക്കാവില്ല. എന്നാൽ വേഗം ഗൂഗിൾ ക്രോം എടുക്കുക. എന്നിട്ടോ ആ സെർച്ച് ബാറിൽ പോവുക. നേരെ നമ്മളെ വെബ്സൈറ്റിൻ്റെ പേരണ്ട് അടിച്ചു കൊടുക്കുക. സംഭവം അത്രേ ഉള്ളൂ, റിമൂവ് ബീച്ചിന്ന് അതാണ്ട് അടിക്കുന്നത്. ഇപ്പം ഞാൻ ഇവിടെ അടിച്ചു വെച്ചുകൊണ്ട് ആ സംഭവം വന്നുകൊള്ളു. ഈ കാണുന്ന കുന്ത്രണ്ടാണ്. കണ്ട് ഞെക്കി കൊടുക്കുക. കണ്ട് ഞെക്കി കൊടുത്താൽ ഇതേമാതിരി കൊണ്ട് ലോഡാവും. പിന്നെന്താ ഇങ്ങനെ കണ്ട് വരും. കണ്ടോ? ഇങ്ങോട്ട് വന്നാൽ അവിടെ അപ്ലോഡ് ഇമേജ് എന്ന് കാണാം. അതിന് ഞെക്കി കൊടുത്താൽ ഞാൻ ഞെക്കി. കണ്ടോ? ഇപ്പോൾ കുറേ ഫോട്ടോസൊക്കെ പോയത്. അപ്പോൾ നമുക്ക് വേണ്ട ഫോട്ടോസ് കണ്ട് എടുത്തു കൊടുക്കുക. ബാക്കി കോല് നോക്കിക്കോളും. ഇനി നമുക്ക് വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മാത്രം നോക്കിയാൽ മതി. ഇപ്പോൾ എങ്ങനെ കണ്ടുവരും അപ്ലോഡിങ്. നമ്മളെ ഫോട്ടോ അങ്ങോട്ട് വന്നോളും. ഉഷാറായിക്കോളൂല്ലേ? സംഭവം കിടക്കി. ഇത്രേ ഉള്ളൂ നമ്മളെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒഴിവാക്കാൻ. എന്നിട്ടാണ് ഇപ്പോൾ അതൊക്കെ നമ്മൾ വലിയ വലിയ കാര്യമൊക്കെ ഇട്ടിട്ട് ഇതൊക്കെ ചെറിയ കുട്ടികൾ ചെയ്യണം. ഞാൻ എഡിറ്റ് എന്നുള്ളടത്ത് നോക്കി കൊടുത്താൽ നമുക്ക് വേണ്ട ബാക്ക്ഗ്രൗണ്ടുകൾ ഇഷ്ടം മാതിരി ഉണ്ട് ഇതിൽ. ഞാൻ ഇതിൽ ഒന്നുമേ ടച്ച് ചെയ്തപ്പോൾ ഉണ്ടാവും ഓട്ടോമാറ്റിക് മാറി. ഇനിയുണ്ട് അങ്ങനെ കുറേ ഉണ്ട് ഇതിൽ. കണ്ടോ? അടുത്തത് നിങ്ങൾക്ക് വേണ്ട അടിപൊളി ബാക്ക്ഗ്രൗണ്ടാണ് ഇതിൽ. ഏത് വേണമെച്ചാൽ അതാണ്ട് വെച്ചു കൊടുത്താൽ മതി. കണ്ടോ? ഇഷ്ടം പോലെ ഈ അടിക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ മതി. കണ്ടോ? വേറെ എന്നിട്ട് അടിയിൽ തന്നെ ഉണ്ട് ഡൗൺലോഡ് എന്ന്. അവിടെ നോക്കി ഞങ്ങൾക്ക് ഗാലറിക്ക് കൊടുക്കാം. ഇത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ അടുത്ത വെബ്സൈറ്റ്. അപ്പം നമ്മൾ അടുത്ത വെബ്സൈറ്റാണ് കേട്ടത്. അപ്പോൾ സെർച്ച് ബാറിൽ പ്രസ് ചെയ്യുക. എന്നിട്ട് അവിടെ ഒരു സംഭവം ഒന്ന് അടിച്ചു കൊടുക്കണ്ടേ. ഫോട്ടോസ് ഹിസ്റ്റോറിയസ് എന്നാണ്. അതിമാണ്ട് ഞെക്കി കൊടുക്കുക. ഞെക്കി കൊടുത്താൽ ഇത് അങ്ങനെ കണ്ടു വന്നാൽ അതിമാണ്ട് ഞെക്കി കൊടുത്താൽ ഒരു നല്ല ഇൻ്റർഫേസ് വരാനുണ്ട്. കണ്ടോ? അങ്ങനെ കണ്ടു വന്നാൽ അപ്ലോഡ് എന്നൊരു സംഭവം കാണാം. അതിമാണ്ട് ഞെക്കി കൊടുത്താൽ നേരെ നമ്മളതിൽ കൊണ്ട് പോകും. അങ്ങനെ കണ്ട് വന്നു കഴിഞ്ഞാൽ അപ്ലോഡ് ഇമേജ് എന്നിട്ട് കാണണം. അവിടെ ഞെക്കി കൊടുക്കും. അതുപോലെ കുറേ കാര്യങ്ങളൊക്കെ അവിടെ എഴുതിച്ചിരിക്കണം. അത് നമ്മൾ നോക്കണം. അങ്ങോട്ട് വന്നാൽ നമ്മൾ ഫോട്ടോ ഏതാണ് അത് വേഗം തിരഞ്ഞെടുത്തതിൻ്റെ അതുകൊണ്ട് കൊടുക്കുക. ഒന്നും നോക്കാൻ ഡോക്ടറെ കാണിച്ച് പരിപാടി അത്രേ ഉള്ളൂ. വേഗം പരിപാടിയാണ്. അപ്പോൾ ഞാനൊരു ഫോട്ടോ കൊടുക്കുകയാണേ. ഫോട്ടോ കൊടുക്കും. കണ്ടില്ല? കയറി കഴിഞ്ഞ് വന്നപ്പോൾ ലോഡിങ്ങായി തുറന്നു പോകും. കണ്ടോ? എത്ര പെട്ടെന്നാണ്. വളരെ സിമ്പിളായിട്ടാണ് ഈ പരിപാടിയൊക്കെ നടക്കുന്നത്. അതൊക്കെ എന്ത് അധ്വാനം അപ്പോൾ തന്നെയുള്ളത് നിങ്ങൾക്കറിയില്ലേ? ഇനി ഇതവിടെ സേവ് എന്നൊരു ബട്ടൺ. അത് ഞെക്കി കൊടുത്താൽ നമ്മളെ ഫോട്ടോ കൊണ്ട് സേവ് ചെയ്യാം. അത്ര ഉള്ള പരിപാടി. അപ്പം ഞാൻ ഡെസ്ക് ടോപ്പ് സൈറ്റിൽ ഇട്ടിരുന്നു. എന്നാൽ ഒന്നും പാരും കാര്യങ്ങളൊക്കെ ഒന്ന് വേഗം ആവുകയും സുഖമാണ്. അതാണ് നമ്മൾ വന്ന് ഫോട്ടോ നമ്മൾ വേഗം എടുക്കുക. ഇമേജ് സെലക്ട് ചെയ്താൽ നേരെ കണ്ടെത്തി. എത്ര സുഖമുള്ള പരിപാടി. ഇതിനൊക്കെ നമ്മൾ ഈ കുട്ടികളെ മാതിരി ബേജാറായും കൊണ്ടേ ഒരാവശ്യമില്ലാന്ന്. കണ്ടോ? ഞാൻ ഇപ്പോൾ ഫോട്ടോ ഒന്ന് മാറ്റി. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോത്തെ ഫോട്ടോ തന്നെ എപ്പോഴും വെച്ചു എന്നുള്ള പരാതി വേണ്ട. കണ്ടോ? സൂം ചെയ്തത് കാണിച്ചു. സംഭവം അത്രേ ഉള്ളൂ. ഇനി ഇവിടെ മേലെ കുറേ കുന്ത്രാണ്ടങ്ങൾ കാണുന്നില്ലേ? അത് സേവ് അതേമാതിരി സൂം ചെയ്യാനുള്ള സംഭവം അതൊക്കെയാണ്.
പിന്നെ അതേപോലെ കാണിക്കണു. എന്താ സംഭവിച്ചാൽ ലോ ക്വാളിറ്റിയിൽ നമുക്ക് ഈ ഫോട്ടോ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റെന്താ വെച്ചാൽ പൈസ കൊടുക്കണത്രേ, അതാണ്. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ഡൗൺലോഡ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഡൗൺലോഡായി വന്നിട്ടുണ്ട്. ഞാനവിടെ പ്രസ് ചെയ്യണം. അപ്പോൾ അതാ അങ്ങനെ വരും. കണ്ടോളിട്ടോ, ഇതാ അല്ലേ, ഇത്രയുള്ള പരിപാടി. ഇതിനാണിപ്പം നമ്മൾ വലിയൊരു പണിയാണെന്ന് വിചാരിച്ചിട്ട് ഇത് കൊണ്ടുവയ്ക്കുന്നത്. അപ്പം നിങ്ങളിതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്താളി, ലൈക്കും അടിച്ചാളിട്ടാ.